അപ്പോൾ മച്ചാമാരെ പാർട്ട് 6ലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1, 2, 3, 4, 5 വരെയായി. ഇത് പാർട്ട് 6 ആണ്. വെബ് സീരീസ് പോലെ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. എന്തായാലും ഒരു 8, 9 മാക്സിമം 8 അല്ലെങ്കിൽ 9 പാർട്ട് കൊണ്ട് ഞാനിത് വൈൻഡപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ക്രാങ്ക് എങ്ങനെ നമുക്ക് റീബിൽഡ് ചെയ്യാം, ക്രാങ്കിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെ, ക്ലച്ച് സൈഡ് എങ്ങനെ, ബാക്കി എൻജിൻ്റെ ഇൻറ്റേർണൽ അസംബ്ലീസ് അത് എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ്സ് എടുക്കുന്നത് എങ്ങനെ എന്നാണ്. അപ്പോൾ ഇത് ഞാനൊരു OEM സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ മാനുവൽ നോക്കി, വർക്ക്ഷോപ്പ് മാനുവൽ നോക്കി OEM സ്പെക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് റേസിംഗ് സ്പെക്ക് അല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. റേസിംഗ് സ്പെക്കുകൾ വേറെയാണ്, എല്ലാ മെഷർമെൻറ്റ്സും മാറും റേസിംഗ് സ്പെക്കിന്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബിഗ് എൻഡും ബിഗ് എൻഡ് ബിയറിങ്ങും. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന കണ്ടില്ലേ, ഈ കുഞ്ഞു ഹോൾസും ഇവിടെ ഒരു കട്ട കാണുന്നുണ്ടല്ലേ, ഇത് നമ്മുടെ ഓയിലിൻ്റെയും ഫ്യൂവലിൻ്റെയും കൂടെ മിക്സ് ഇതിനുള്ളിലേക്ക് കയറി ആ സെൻറ്ററിലുള്ള നീഡിൽ ബിയറിങ്ങിനെ ലൂബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ കട്ടുകളും ചെറിയ വരകളും എല്ലാം കൊടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമാണ്, ഇതാണ് നമ്മുടെ ബിഗ് എൻഡിൻ്റെ പിന്ന്, ബിഗ് എൻഡ് പിന്ന്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ത്രെഡുകളിൽ വല്ല ഡാമേജും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം, രണ്ട് എൻഡിലെയും. ഓക്കെ, ഫൈനലി ചെയ്യാൻ പോവാണ്. അതിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. പിന്നെ കണക്റ്റിംഗ് റോഡിൻ്റെ ഈ റൊട്ടേഷൻ നല്ല സ്മൂത്ത് റൊട്ടേഷൻ ആയിരിക്കണം കേട്ടോ, എവിടെയും ചെറിയ പോലും പിടുത്തം വരാൻ പാടില്ല. അപ്പോൾ നമുക്ക് ക്രാങ്കിൻ്റെ മെഷർമെൻറ്റ്സിലേക്ക് പോകാം. ക്രാങ്കിന് മെയിനായിട്ട് 3 മെഷർമെൻറ്റ്സ് ആണുള്ളത്: ക്രാങ്ക് വിഡ്ത്ത്, എൻഡ് ഗ്യാപ്പ്, സ്മാൾ ആൻഡ് പ്ലേ. ഓക്കെ, അതിൽ ക്രാങ്കിൻ്റെ എൻഡ് ഗ്യാപ്പാണ് നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നത്. എൻഡ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ബിഗ് എൻഡിൻ്റെ ഗ്യാപ്പ്. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ എടുക്കാനുള്ളത് ഫീലർ ഗേജാണ്. ഞാനിവിടെ 2 ക്രാങ്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ മെഷർമെൻറ്റ്സ് ഡൗൺ ആണ്, ഒന്ന് പെർഫെക്റ്റും ആണ്. നമുക്ക് ആദ്യം പെർഫെക്റ്റ് ആയിട്ടിനെ ഒന്ന് മെഷർ ചെയ്തെടുക്കാം. ആദ്യം എൻഡ് ഗ്യാപ്പ് മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് 0.2 മുതൽ 0.7 mm വരെയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ആദ്യത്തെ ലിമിറ്റായ ലോവർ ലിമിറ്റായ 0.2 എടുക്കുന്നു ഫീലർ ഗേജിൽ. അതിനുശേഷം നമ്മുടെ ത്രസ്റ്റ് വാഷറിനും കണക്റ്റിംഗ് റോഡിൻ്റെ ഇടയിലുമുള്ള ഗ്യാപ്പിലേക്ക് ആ ഫീലർ ഗേജിനെ കടത്തി നോക്കുന്നു. കണ്ടില്ലേ, അത് കയറുന്നുണ്ട്. അതായത് 2 mm ഗ്യാപ്പ് നമ്മുടേത് കയറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടേത് പെർഫെക്റ്റ് ആണ് ഇതിൻ്റെ എൻഡ് ഗ്യാപ്പ് എന്ന് പറയുന്നത്. കാരണം ഇത് റീബിൽഡ് ചെയ്ത ക്രാങ്കാണ്. റീബിൽഡ് ചെയ്ത ക്രാങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയ പ്ലേ ഇട്ടിട്ട് വേണം നമുക്ക് റീബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കണ്ടില്ലേ, ഇനി നമ്മൾ രണ്ടാമത് എടുക്കാൻ പോകുന്നത് ഡാമേജ് ആയ ക്രാങ്കാണ്. 2YA ഉണ്ടാവും, ഒറിജിനൽ കണക്റ്ററോടുള്ള നമ്മൾ എൻജിൻ പൊളിച്ചപ്പോൾ കിട്ടിയ ആ ക്രാങ്ക്. അതിൽ ഞാൻ മെഷർമെൻറ്റ്സ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ആദ്യം 0.20 എടുത്ത് കയറ്റുന്നു. കണ്ടോ, നല്ല ഫ്രീ ആണ്. കണ്ടില്ലേ, 0.20 അല്ല, അപ്പോൾ അതിലും വലുതായിരിക്കും ഇതിൽ വരുന്നത്. അടുത്തത് ഞാൻ എടുക്കുന്നത് 0.70. നമുക്ക് ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. ഔട്ടർ ലിമിറ്റാണ് 0.70. കണ്ടില്ലേ, അതായത് 0.20 മുതൽ 0.70 വരെയാണ് നമ്മുടെ ലിമിറ്റ്. 0.70 ഇതിൻ്റെ ത്രസ്റ്റ് വാഷറിനും കണക്റ്റിൻ്റെ എൻഡ് സൈഡുമായിട്ട് കയറുന്നില്ല. അപ്പോൾ അതുമല്ല, അങ്ങനെ ഞാൻ 0.50 എടുത്തു, കുറച്ചുകൂടെ കുറച്ചു, ഫീലർ ഗേജിൻ്റെ തിക്നെസ് കുറച്ച് 0.50 ഇട്ട് നോക്കി. പക്ഷേ അതും ഇതിൽ കയറുന്നില്ല. കണ്ടില്ലേ, അതും ഇതിൽ കറക്റ്റ് കയറുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറച്ചെടുക്കാം നമുക്ക്. വീണ്ടും നമുക്കൊരു 0.45 എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ 0.45 എടുത്തു. 45 എടുത്തിട്ട് കയറ്റി നോക്കി. ഓക്കെ, സംഭവം ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ ഓൾഡ് ക്രാങ്കിൻ്റെ എൻഡ് ഗ്യാപ്പ് 0.45 എന്നാണ് നമുക്ക് കിട്ടിയത്. ഞാനിതെല്ലാം ഈ ലെഫ്റ്റ് സൈഡിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അവിടെ നോക്കാം. കണ്ടില്ലേ, നല്ല ഫ്രീ ആയിട്ട് കയറുന്നുണ്ട്. ഇത് ഓൾഡ് ക്രാങ്കാണ്. ഓക്കെ, ഇതിൻ്റെ എവിടെ, പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ ചെക്ക് നമ്മുടെ ക്രാങ്കിൽ പക്കയാണ്. കാണുന്നുണ്ടായിരിക്കുമല്ലോ, എവിടെ പോയി, 0.45 ഉണ്ടോ, പക്കയാണ്. ആ പാസ്, അത് നമ്മുടെ ഓൾഡ് ക്രാങ്ക് ഫസ്റ്റ് ചെക്ക് പാസ്സാണ്. ഇനി നമ്മൾ ചെയ്യുന്ന രണ്ടാമത്തെ ചെക്കാണ്. മൊത്തം 3 ചെക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് ചെക്ക് ഓൾഡ് ക്രാങ്ക് പാസ്സാണ്. രണ്ടാമത്തെ ചെക്കാണ് ക്രാങ്ക് വിഡ്ത്ത് ചെക്ക്. ഓക്കെ, ഉണ്ടോ, ഇത് 55.92 ഉണ്ട്. ഓക്കെ, വർക്ക്ഷോപ്പ് മാനുവൽ പറഞ്ഞിരുന്നത് 55.90 മുതൽ 55.95 വരെ പെർമിസിബിൾ ആണ് എന്നാണ് പറയുന്നത്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ എഴുതി കാണിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ എനിക്ക് 56.10 വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വേറൊരു പോയിന്റിൽ വെച്ച് 56.89 വരുന്നുണ്ട്. വേറൊരു പോയിന്റിൽ 86 വരുന്നുണ്ട്, 85 വരുന്നുണ്ട്, 77 വരുന്നുണ്ട്, 55.84 വേറൊരു പോയിന്റിൽ. അപ്പോൾ നമ്മുടെ ക്രാങ്ക് വിഡ്ത്ത്
പെർഫെക്റ്റ് ആയിട്ട് അങ്ങോട്ട് വരുന്നില്ല. 9.1 വരുന്നുണ്ട്. 9.1 ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ 9.8 വന്നു. 9.5 വരെ പെർമിസിബിൾ ഉള്ളൂ. മനസ്സിലായില്ലേ? പല പോയിന്റിലും വേറെ വേറെയാണ് വരുന്നത്. അതായത് നമ്മുടെ ഈ വിത്തിൻ ലിമിറ്റ് എന്ന് പറയുന്ന ആ ഒരു ലിമിറ്റ് റേഞ്ച് ക്രാങ്കിൻ്റെ എവിടെ ചെക്ക് ചെയ്താലും നമുക്ക് കിട്ടിയിരിക്കണം. പക്ഷേ ഇതിൽ 1-2 പോയിന്റിൽ കിട്ടുന്നുണ്ട്, പിന്നെ കിട്ടുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ചെക്ക് ഡൗൺ ആയി. ഓക്കെ, ഇനി മൂന്നാമത്തെ ചെക്ക് കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതാണ് കണക്റ്റിംഗ് റോഡിൻ്റെ സ്മോൾ എൻഡ് പ്ലേ ചെക്ക് ചെയ്യുന്ന പരിപാടി. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ? ഈ ഒരു പ്ലേ കണ്ടില്ലേ? ലെഫ്റ്റ് ആൻഡ് റൈറ്റ് പ്ലേ കണ്ടില്ലേ? ഇതിന് കുറച്ച് കൂടുതലാണ്. ഇത് മാനുവലിൽ റെഫർ ചെയ്തിരിക്കുന്നത് 0.03 മുതൽ 0.18 വരെ പെർമിസിബിൾ ആണെന്നാണ്. പക്ഷേ ഈ ക്രാങ്ക് ഡൗൺ ആണ്. കണ്ടില്ലേ? ഞാനത് ഇനിയിപ്പോൾ നമ്മുടെ ലോക്കൽ മെക്കാനിക്സ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ടാബ് ചെയ്യുമ്പോൾ കിട്ടുന്ന സൗണ്ട്, ആ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ നമ്മൾ ഈ ക്രാങ്കിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടി ലെയ്ത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇവിടെ പഞ്ചാബിൽ തന്നെ ഉള്ളൊരു ലെയ്ത്ത് വർക്കിംഗ് ആണ് സെറ്റപ്പ്. ഓക്കെ, ആദ്യം അവർ ക്രാങ്കിനെ ലെയ്ത്തിൽ കയറ്റി ചക്കിൽ സെൻറ്ററിങ് ചെയ്യാറാണ് പതിവ്. സെൻറ്ററിങ് ചെയ്ത ശേഷം ഒരു സ്ക്രൈബർ വെച്ച് ആദ്യം അവരതിൻ്റെ റണ്ണൗട്ട് ചെക്ക് ചെയ്യും. റണ്ണൗട്ട് എന്ന് പറഞ്ഞാൽ ക്രാങ്കിൻ്റെ 2 ജേണൽസും, ഒരു ക്രാങ്ക് എന്ന് പറഞ്ഞാൽ 2 വെബും 2 ജേണൽസുമാണ്. ആ 2 വെബിനെയും കൂടെ കണക്ട് ചെയ്യുന്നത് ബിഗ് എൻഡ് പിൻ വെച്ചിട്ടാണ്. കണ്ടില്ലേ? ആദ്യം അവർ സ്ക്രൈബർ വെച്ചിട്ട് അതിൻ്റെ 2 ബിയറിങ്ങുകളും സീറ്റ് ചെയ്യുന്ന ആ ഭാഗത്തിനെയാണ് ജേണൽസ് എന്ന് പറയുന്നത്. ആ 2 സൈഡിലും അവരാദ്യം ചെക്ക് ചെയ്ത് നോക്കും. കണ്ടില്ലേ? അപ്പോൾ ഒരുപാട് ഔട്ടാണ്. കണ്ടില്ലേ? ക്രാങ്ക് ഒരുപാട് ഔട്ടാണ്. അപ്പോൾ അതിനെ കറക്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ അടുത്ത പരിപാടി. കണ്ടില്ലേ? ആ ഡീറ്റെയിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. കുറഞ്ഞതൊരു നല്ല വേരിയേഷൻസ് ഉണ്ട്. ഒരു 0.5 mm ഒക്കെ 6 mm ഒക്കെ വരുന്നുണ്ട്. അതിനുശേഷം അവർ പതുക്കെ ആ ക്രാങ്കിൻ്റെ 2 സൈഡിലും വെയിറ്റ് വെച്ച് തട്ടി കറക്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ക്ലിപ്സ് എൻ്റെ നിന്ന് തട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള വീഡിയോ ക്ലിപ്സ് എൻ്റെ നിന്ന് മിസ്സായി, സോറി ഫോർ ദാറ്റ്. പക്ഷേ എങ്കിലും കണ്ടില്ലേ, ഏറ്റവും ലാസ്റ്റിൽ അവർ പക്കയാക്കി തന്നിട്ടുണ്ട്. സീറോയിങ് 0.02 മുതൽ 0.03 വരെയാണ് പെർമിസിബിൾ. അതിനെക്കാട്ടിയും പക്കയായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഈ ക്രാങ്കിനെ ശ്രദ്ധിക്കാനുള്ളത്. ഇനി തലയിൽ വെച്ചാൽ പേനരിക്കുമോ താഴെ വെച്ചാൽ ഉറുമ്പരിക്കുമോ എന്നുള്ള രീതിയിൽ വേണം ഈ ക്രാങ്കിനെ കൊണ്ടുവരാൻ. ഇനി ലെയ്ത്തിൽ സീറോയിങ് ചെയ്ത ക്രാങ്കിന് പിന്നെ സൈഡ് പ്ലേയോ എൻഡ് പ്ലേയോ ഒന്നും കാണത്തില്ല. പെർഫെക്റ്റ് ആയിട്ട് ആയിരിക്കും അവർ ചെയ്തു തരുന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയൊരു തട്ടോ മുട്ടോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സീറോയിങ് പോവും. പിന്നെ നമ്മൾ ഈ ചെയ്ത ജോലിയെല്ലാം വെറുതെ ആവും. ഒന്നേന്നും പറഞ്ഞ് നമ്മൾ വീണ്ടും കൊണ്ടുപോയി സീറോയിങ് ചെയ്യേണ്ടി വരും, ജേണൽസിൻ്റെ സീറോയിങ്. ഓക്കെ, ഇവിടെ ഒരു കുഞ്ഞ് സീലിംഗ് റിങ് കാണുന്നുണ്ടോ? ഈ സീലിംഗ് റിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ക്ലച്ച് സൈഡിലുള്ള ഓയിൽ ക്രാങ്കിലേക്ക് കയറാതിരിക്കാൻ ആ സീല് ഒരു വലിയ റോൾ ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഈ സീലിനെ മാറാൻ നോക്കണം. പക്ഷേ ഈ സീൽ ഇപ്പോൾ കമ്പനിയിലൊക്കെ അവൈലബിൾ ആണോ എന്നും OEM വരുന്നുണ്ടോ എന്നും എനിക്കറിയില്ല. ഓക്കെ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതായി നമ്മുടെ ക്രാങ്കിൻ്റെ റീബിൽഡ്. കണ്ടില്ലേ? ഇതൊരു പുതിയ കണക്ടറോടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചാത്തൻ സാധനമാണ്, പക്ഷേ എങ്കിലും എൻ്റെ കാര്യം നടക്കും. ഇത് ഡൗൺ ആയ ക്രാങ്കാണ്. കണ്ടില്ലേ? 2 ക്രാങ്ക് ഞാൻ പറഞ്ഞു. ഇത് ഡൗൺ ആയ ക്രാങ്കാണ്. ആ പ്ലേ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, കണ്ടില്ലേ? മറ്റതിന് ഞാൻ റീബിൽഡ് കൊണ്ടുവന്ന ക്രാങ്കാണ്. ഇത് ഓൾഡ് ക്രാങ്കും മറ്റത് ന്യൂ ക്രാങ്കും ആണ്. അപ്പോൾ നമ്മൾ ന്യൂ ക്രാങ്ക് ആയിരിക്കും നമ്മുടെ എൻജിൻ ഫിറ്റ്മെൻറ്റിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ? നല്ല ഫ്രീ ആയിട്ട് തന്നെ കണക്റ്റിംഗ് റോഡ് കറങ്ങുന്നുണ്ട്. അപ്പോൾ ക്രാങ്ക് കഴിഞ്ഞു, ക്രാങ്കിൻ്റെ 3 ചെക്കുകളും കഴിഞ്ഞു. ഇനി അടുത്തതാണ് നമ്മുടെ ഗിയർ ഷാഫ്റ്റ്. ഗിയർ ഷാഫ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗിയർ ഷാഫ്റ്റിൽ ആദ്യം നമ്മൾ ഈ ക്ലോ, അതായത് ഗിയർ സെലക്ടിങ് ക്ലോ എന്ന് പറയും ഇതിനെ. കണ്ടില്ലേ? ഈ കാണുന്ന ഭാഗത്തിൽ തേയ്മാനം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിന് താഴെ കാണുന്ന കുഞ്ഞു സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ എങ്ങനെയുണ്ട് അതൊന്ന് ചെക്ക് ചെയ്യുക. അത് പൊട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടില്ലേ, ഈ ഗിയർ ക്ലോയും ഒപ്പം തന്നെ സെലക്ടിങ് ഡ്രമ്മിൻ്റെയും ഇടയ്ക്ക് കുഞ്ഞു പിന്നുകൾ കാണുന്നില്ലേ? ആ പിന്നുകളും നമ്മുടെ ക്ലോയും തമ്മിൽ ഇക്വിഡിസ്റ്റൻ്റ് ആയിരിക്കണം. അതായത് 2 പിന്നിനും ക്ലോയുമായിട്ടുള്ള ഇടയിലെ ഗ്യാപ്പ് പെർഫെക്റ്റ് ആയിരിക്കണം. ഒരേ ഗ്യാപ്പ് തന്നെ ഇടണം. അല്ലെങ്കിൽ നമ്മൾ ഗിയർ ടൈറ്റും ഗിയർ സ്ലിപ്പും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഷാഫ്റ്റ് സ്ട്രെയിറ്റ് ആണോ നോക്കുക. ഇവിടെ മാർക്കിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കുക. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഗിയർ ഡ്രം എടുക്കാം. ഗിയർ ഡ്രമ്മിൽ ഈ ചാല് പോലെ കാണുന്നില്ലേ? ഇതാണ് ഗിയർ സ്ലോട്ടുകൾ, ഡ്രമ്മിൻ്റെ സ്ലോട്ടുകൾ. ആ സ്ലോട്ടുകളിലൊന്നും ഡാമേജ് വരാൻ പാടില്ല. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. അവിടെ എവിടെയെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ സെലക്ടേഴ്സ്, ഗിയർ സെലക്ടേഴ്സ് മൂവ് ആവുന്ന അതിൻ്റെ പല്ലുകൾക്ക് പ്രശ്നം വരും. അപ്പോൾ ഇതും ഓക്കെയാണ്, പക്കയാണ്. അതിനുശേഷം നമ്മുടെ ട്രാൻസ്മിഷൻ വീൽ വന്നു. ട്രാൻസ്മിഷൻ വീലിൽ നമ്മൾ ഒരുപാട് ചെക്കുകൾ ചെയ്യാനുണ്ട്. ഓക്കെ,
ഞാൻ ട്രാൻസ്മിഷൻ വീൽ എന്തൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്നതാണ് നമ്മുടെ ട്രാൻസ്മിഷൻ വീലിൻ്റെ സെക്കൻഡറി ഷാഫ്റ്റ്. ഇതിൽ മെയിനായിട്ട് 3 റോട്ടേഴ്സും 2 സ്ലൈഡേഴ്സുമാണ് ഉള്ളത്. കണ്ടില്ലേ, 2 സ്ലൈഡേഴ്സും 1 2 3 അങ്ങനെ 3 റോട്ടറി സ്പ്രോക്കറ്റുകളും 2 സ്ലൈഡിങ് സ്പ്രോക്കറ്റുകളുമാണ് ഉള്ളത്. ഓക്കെ, ഇതിൽ ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഈ ഒരു എൻഡ് പ്ലേ ഇത് അധികമാണെങ്കിൽ ചിലർ ഇതിൽ വാഷർ ഇട്ട് സെറ്റ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഇതിൽ പ്ലേ അധികമില്ല, വാഷറൊന്നും ഇടേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതിൽ ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഡോഗ്സാണ്. കാണുന്നില്ലേ, ഇതാണ് ഇതിൻ്റെ ഡോഗ്സ്, ഗിയർ ഡോഗുകൾ. കണ്ടില്ലേ, ഇത് 3 എണ്ണമാണ് ഇവിടെ വരുന്നത്. ഈ സെലക്ടറിൻ്റെ എൻഡിലാണ്, സ്ലൈഡിങ് സെലക്ടറുകൾക്ക് എൻഡിലാണ് ഗിയർ ഡോഗുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഡോഗുകളുടെയും എൻഡിൽ അതിൻ്റെ സ്ക്വയർ ആയിട്ടാണ് അതിരിക്കുന്നത്. അതിൻ്റെ ആ ഷേപ്പ് മാറിയോ ഇല്ലയെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഷേപ്പ് മാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ആ പർട്ടിക്കുലർ ഗിയർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇതാണ് നമ്മുടെ പ്രൈമറി ഷാഫ്റ്റ്. ഓക്കെ, ഇതിൽ വരുന്നത് ഒരു റോട്ടറിയും 1 സ്ലൈഡറും 2 കോൺസ്റ്റൻറ്റ് ഗിയേഴ്സുമാണ് ഇതിലുള്ളത്. ഈ 2 കോൺസ്റ്റൻറ്റ് ഗിയേഴ്സും ഫിക്സ് ആണ്. 1 റോട്ടറിയുമാണ്, 1 സ്ലൈഡിങ്ങുമാണ്. ഓക്കെ, ഇത് ഒരെണ്ണേ ഉള്ളൂ. ഇത് 1 റോട്ടറി, 2 ഫിക്സ്ഡ് ആയിട്ടുള്ള ഗിയേഴ്സുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലും നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കണ്ടില്ലേ, ഈ ഗിയർ ഡോഗ്സ്, ഈ പൊങ്ങി നിൽക്കുന്ന സംഭവങ്ങളെ ഗിയർ ഡോഗ്സ് എന്നാണ് പറയുന്നത്. ഈ പൊങ്ങി നിൽക്കുന്ന സംഭവങ്ങൾ എവിടെയാണോ, ഏത് ഗിയറിൻ്റെ ഉള്ളിലേക്കാണോ സീറ്റ് ആവുന്നത് അതിനെ സ്പ്രോക്കറ്റ്സ് എന്നാണ് പറയാറ്. ഗിയർ ഡോഗുകൾക്കും സ്പ്രോക്കറ്റുകൾക്കും തേയ്മാനം ഉണ്ടെങ്കിൽ മാത്രം ട്രാൻസ്മിഷൻ വീലിനെ ഫുള്ളി ഡിസസംബ്ലി ചെയ്തിട്ട് ഇതിൻ്റെ റൺ ഔട്ട് ചെക്ക് ചെയ്താൽ മതി. വെറുതെ ഇതിനെ ഊരി ഇതിൻ്റെ സർക്ലിപ്പുകളുടെ ഒന്നും ടെൻഷൻ കളയരുത്. നമുക്ക് ക്ലച്ച് അസംബ്ലിയിലേക്ക് പോവാം. ക്ലച്ച് അസംബ്ലിയിൽ ഈ സെൻറ്റർ കാണുന്ന ബുഷില്ലേ, ആ ബുഷിന് തേയ്മാനം ഉണ്ടോ എന്ന് നോക്കുക ആദ്യം. അതിനു വേണ്ടി നമ്മൾ പ്രൈമറി ഷാഫ്റ്റ് എടുക്കുക, അതിനുള്ളിലേക്ക് ക്ലച്ച് അസംബ്ലി ഇടുക, എന്നിട്ടൊന്ന് കറക്കി നോക്കുക അതിനുള്ളിൽ പ്ലേ ഉണ്ടോ. എക്സ്ട്രാ പ്ലേ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സെൻറ്ററിങ് ബുഷ് മാറി കൊടുത്താൽ മതി. ഇനി പ്ലേ ക്ലച്ച് ബാസ്ക്കറ്റിലാണെങ്കിൽ ക്ലച്ച് ബാസ്ക്കറ്റ് ഫുള്ളായി തന്നെ മാറേണ്ടി വരും. ഈ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ, അത് ബിയറിങ് വരുന്ന ഗ്യാപ്പാണ്. അതിനുശേഷം ആണ് നമ്മുടെ ക്ലച്ച് ബാസ്ക്കറ്റ് ഫിറ്റ് ആവുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ക്ലച്ച് ബെല്ല് അല്ലെങ്കിൽ ക്ലച്ച് ഹബ് എന്ന് പറയും, ആ സംഭവം സെറ്റ് ചെയ്യും. കണ്ടില്ലേ, നമ്മുടെ ക്ലച്ച് ബാസ്ക്കറ്റ് കറങ്ങുന്നത് എൻജിനൊപ്പമാണ്. അപ്പോൾ നമ്മുടെ ട്രാൻസ്മിഷൻ വീല് അനങ്ങത്ത് പോലുമില്ല. കണ്ടോ, ഇനി നമ്മുടെ ക്ലച്ച് ഹബ്ബ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ട്രാൻസ്മിഷൻ വീലും ഒപ്പം പിറകത്തെ ടയറും കറങ്ങും. ഇത് തമ്മിൽ കണക്ട് ചെയ്യിക്കുന്ന സാധനമാണ് ക്ലച്ച് പാക്ക്. അതിൽ ഫ്രിക്ഷൻ പ്ലേറ്റ്സും വരും, സ്റ്റീൽ പ്ലേറ്റ്സും വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കട്ടെ. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തെങ്കിലും വേറൊരു സമയത്ത് ചെയ്യാം. അപ്പോൾ ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ട്രാൻസ്മിഷൻ വീലിൻ്റെ ഏതൊക്കെയാണ് എണ്ണങ്ങൾ എന്ന് ഞാൻ ഒന്ന് പറഞ്ഞേക്കാം. നമുക്ക് മൊത്തം 4 ഗിയറുള്ള ട്രാൻസ്മിഷൻ വീലാണിത്. ഇത് ഫസ്റ്റ് ഗിയർ, ഇത് സെക്കൻഡ് ഗിയർ. ഓക്കെ, അത് കഴിഞ്ഞ് ഈ കാണുന്നത് 4th ഗിയറാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ 3 കാണിക്കുന്നത്. ഈ കാണുന്നത് 3rd ഗിയറുമാണ്. അത് മാറിപ്പോയി, അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഇപ്പുറത്തത് 4th അപ്പുറത്തത് 3rd. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിൽ വീലിൻ്റെ പല്ലിൻ്റെ എണ്ണം ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാൻസ്മിഷൻ വീല്. ഇനി ട്രാൻസ്മിഷൻ വീലിൻ്റെ എന്താണ് സ്പ്രോക്കറ്റ്, കണ്ടില്ലേ, ഇതാണ് സ്പ്രോക്കറ്റ്. സെൻറ്ററിൽ ഹോൾ വരുന്ന ഗിയേഴ്സിനെയാണ് സ്പ്രോക്കറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഇനി ഈ ഹോളുകളിലേക്ക് കയറിപ്പോകുന്ന ആ പല്ലുള്ളതിനെ ഡോഗ്സ് എന്നും പറയും, ഗിയർ ഡോഗുകൾ എന്നാണ് പറയാറ്. ഇനി അടുത്ത നമുക്ക് സെലക്ടേഴ്സിൽ പോവാം. ഗിയർ സെലക്ടറുകൾ നമുക്ക് 3 എണ്ണമാണ് ഉള്ളത്. ഓരോന്നിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 1 കണ്ടില്ലേ, ഇതിൽ 2, അപ്പുറത്ത് വന്നിട്ട് 3. കണ്ടില്ലേ, 1 2 3 എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൽ ചെക്ക് ചെയ്യാനുള്ള എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സെലക്ടിങ്, അതായത് നമ്മളുടെ ഗിയർ ഡോഗുകളുടെ സീറ്റിങ്ങിലേക്ക് പോയിരിക്കുന്ന ആ ഭാഗത്ത് തേയ്മാനം വരാൻ പാടില്ല. ഒപ്പം തന്നെ നമ്മുടെ ഗിയർ ഡ്രമ്മിലേക്ക് പോയിരിക്കുന്ന ആ കുഞ്ഞു പിൻ കണ്ടില്ലേ, അതിൻ്റെ ഒരു റൗണ്ട് പിന്നാണ്. അതിന് റൗണ്ട് ഷേപ്പ് തന്നെയാണോ, ഓവലായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതിൻ്റെ തേയ്മാനം വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. ഇതൊക്കെയാണ് അതിൽ ചെക്ക് ചെയ്യാനുള്ളത്. ജസ്റ്റ് വിഷ്വൽ ഇൻസ്പെക്ഷൻ മാത്രമേ ഉള്ളൂ, മെഷർമെൻറ്റ്സ് ഒന്നും എടുക്കാനില്ല. അതിനുശേഷം ഈ 2 പിന്നാണ്. ഈ 2 പിന്നിൻ്റെ എക്സ്റ്റേണൽ കണ്ടീഷൻ ഒന്ന് നിങ്ങൾ നോക്കേണ്ടതുള്ളൂ. വിഷ്വൽ ഇൻസ്പെക്ഷൻ മാത്രമേ ഉള്ളൂ.
അല്ലാതെ മെഷർമെൻറ്റ്സുകൾ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ വർക്ക്ഷോപ്പ് മാനുവൽ ഇതിൻ്റെ വിഷ്വൽ ഇൻസ്പെക്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഞാൻ ചില മറ്റു ബൈക്കുകളുടെ എക്സാമ്പിളായിട്ട് YZ125 അങ്ങനെയുള്ള വണ്ടികളിലൊക്കെ ഈ പെന്നിനും മെഷർമെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട് ആ മാനുവലിൽ. നെക്സ്റ്റ് നമുക്ക് പോകാനുള്ളത് കിക്കറിൻ്റെ റാച്ചറ്റിലേക്കാണ്. റാച്ചറ്റും ഈ ഒരു സ്പ്രിങ് കാണുന്നുണ്ടല്ലേ, ഇതിൻ്റെ ടെൻഷൻ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. കൈകൊണ്ട് ഇതിപ്പോൾ ഡൗൺ ആണ്, ഈ സ്പ്രിങ് ഡൗൺ ആണ്, നമുക്കിത് മാറേണ്ടി വരും. ഓക്കെ. അതിനുശേഷം ഈ കാണുന്നത് നമ്മുടെ ത്രസ്റ്റ് വാഷേഴ്സാണ്. ഈ 2 വാഷേഴ്സുമാണ് നമ്മുടെ ക്ലച്ച് ബെല്ലിനും ക്ലച്ച് ഹബിനും പിറകിൽ വരാറ്. ഈ 2 വാഷേഴ്സും ഹാർഡ് സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇതിൽ വരയോ കാര്യങ്ങളോ, അതായത് വര എന്നുദ്ദേശിച്ചത് ലീനിയർ ലൈൻസ് വരാൻ പാടില്ല. അതിനുശേഷം നമ്മുടെ ബാസ്ക്കറ്റിൽ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ പ്ലേ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ റബ്ബർ കട്ടായിട്ടുണ്ടെങ്കിൽ പ്ലേ വരും. ഞാനിതിൽ ഹോൾ അടിച്ചിട്ടുണ്ട്. ഈ ഹോൾ എന്തിനാണ് അടിച്ചതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓയിൽ കയറി ക്ലച്ച് പ്ലേറ്റ്സിൻ്റെ തേയ്മാനം കുറഞ്ഞ് കിട്ടും. അതിനുവേണ്ടിയാണ് ഈ ഹോൾ അടിക്കുന്നത്. അതിനുശേഷം നമ്മൾ ബാസ്ക്കറ്റിൻ്റെ ഈ എൻഡ് പോർഷൻ കാണുന്നുണ്ടല്ലേ, അതിൽ നമ്മുടെ ഫ്രിക്ഷൻ പ്ലേറ്റിൻ്റെ ലെഗ്സ് വന്ന് തട്ടി അവിടെ ചെറുതായിട്ട് കുഞ്ഞു സ്ലോട്ടുകൾ വരും. ആ സ്ലോട്ടുകൾ ക്ലച്ചിൻ്റെ ടു ആൻഡ് ഫ്രോ മോഷനെ ഒബ്സ്ട്രക്റ്റ് ചെയ്യും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ക്ലച്ച് ഇങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്. ആ ഭാഗത്ത് നമ്മൾ സ്മൂത്ത് അല്ല എന്നുണ്ടെങ്കിൽ ഈ മൂവ്മെൻറ്റിനെ ഇത് റെസ്ട്രിക്റ്റ് ചെയ്യും. കണ്ടില്ലേ. ഒപ്പം തന്നെ ഇവിടെ കറക്റ്റ് ഗ്യാപ്പും നമുക്ക് ആവശ്യമായിട്ട് വരും. ഇല്ലെങ്കിൽ ക്ലച്ച് നല്ലപോലെ സ്മൂത്തായി വെളിയിലേക്കും അകത്തേക്കും മൂവ് ആവത്തില്ല. അത് പിന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ അത് നമ്മളൊരു ഫയൽ വെച്ചിട്ട് കറക്റ്റ് ഫയലിംഗ് ചെയ്ത് ചെക്ക് ചെയ്യേണ്ടതാണ്. ഞാനൊരു RD350 വീഡിയോയിൽ ഇത് എങ്ങനെ ചെയ്യണം എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ. ഇത് നമ്മൾ റിവറ്റിങ് ചെയ്ത് റബ്ബർ ബുഷ് എല്ലാം മാറിയതാണ്, പക്കയാണ്, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഞാൻ ഈ ബുഷിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ഇതിൽ നമുക്ക് ഇങ്ങനെയും കൈകൊണ്ടും ടു ആൻഡ് ഫ്രോ ആക്സിൽ ഈ 2 രീതിയിലും നമുക്ക് ഇതിൻ്റെ ആ ബുഷ് കട്ടായോ ഇല്ലെന്ന് നോക്കാം. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പഴയ ക്ലച്ച്. കണ്ടില്ലേ, വണ്ടിയിലിരുന്ന ക്ലച്ചാണ്. ഞാൻ ഈ ക്ലച്ച് ബാസ്ക്കറ്റ് ഫുള്ള് ചേഞ്ച് ചെയ്തു. ഇതിനെ റീബിൽഡ് ചെയ്യിച്ചിട്ടില്ല. കണ്ടേ, ഒറിജിനൽ റിവറ്റിംഗ് ആണ് ഇതിലുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാനൊരു വേറൊരു ക്ലച്ച് ബാസ്ക്കറ്റ് ഫുള്ളി റീബിൽഡ് ചെയ്ത ഒരെണ്ണത്തിനെയാണ് ഞാൻ നമ്മുടെ ഈ വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. 2ൻ്റെയും ടീത്ത് നമ്പറെല്ലാം സെയിം ആണ് കേട്ടോ. ഇനി അടുത്ത വരുന്നതാണ് നമ്മുടെ ക്ലച്ച് ബെല്ലും പ്രഷർ പ്ലേറ്റും. ഈ വെളി കാണുന്ന സംഭവത്തിനെ പ്രഷർ പ്ലേറ്റ് എന്നും ഇതിനെ പറയുന്നത് ക്ലച്ച് ബെല്ല് എന്നുമാണ്. ഓക്കെ. ഇതിൽ ചെക്ക് ചെയ്യാനൊന്നുമില്ല. നിങ്ങൾക്ക് മാക്സിമം ഒരുപാട് കിലോമീറ്റേഴ്സൊക്കെ ഓടിയതാണ് എങ്കിൽ ചേഞ്ച് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്നും വർക്ക്ഷോപ്പ് മാനുവലിൽ പറഞ്ഞിട്ടില്ല. ഓക്കെ. പിന്നെ എന്താണ്, നമുക്ക് വെർനിയർ വെച്ചിട്ട് ചെറിയ രീതിയിൽ നമുക്ക് അതിൻ്റെ തിക്നെസ് ഏകദേശം ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്നേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ ഒരു മനക്കണക്കാണ്. ഞാൻ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇത് വിത്തിൻ ലിമിറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ക്ലച്ച് ഹബ്ബ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്തും ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇവിടെ നഖം വെച്ച് ഒന്ന് ഓടിച്ച് നോക്കുക. അപ്പോൾ നഖത്തിൽ ലീനിയർ ലൈൻസ് കട്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. തേയ്മാനം വന്നു കഴിഞ്ഞു എന്നാണ് അർത്ഥം. അത് സംഭവം ഫുള്ളി ഫ്ലാറ്റായിട്ടിരിക്കേണ്ട സാധനമാണ്. അവിടെ ലീനിയർ ലൈൻസ് വന്നു എന്നുണ്ടെങ്കിൽ തേയ്മാനം വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് 2ഉം അലുമിനിയം കാസ്റ്റിംഗ് ആണ്. 2ഉം മാറുന്നതായിരിക്കും നല്ലത്. വലിയ പ്രൈസൊന്നുമില്ല. നമുക്ക് മാറിയാൽ ഏകദേശം സെറ്റ് ചെയ്യാം. ഒപ്പം തന്നെ ഞാൻ കണ്ടില്ലേ, ഈ സ്റ്റീൽ പ്ലേറ്റ് ഇതിനുള്ളിലാണ് ഓടിക്കളിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റീൽ പ്ലേറ്റ് ഒരുപാട് നാൾ ഓടിക്കളിക്കുമ്പോൾ അതിൻ്റെ എഡ്ജിലും തേയ്മാനങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ. അപ്പോൾ ഞാൻ ഈ കിക്കറിൻ്റെ റാച്ചറ്റിലൊരു കാര്യം പറയാൻ മറന്നുപോയി. കിക്കറിൻ്റെ റാച്ചറ്റിൻ്റെ ടീത്തുകൾ തേയ്മാനം വരാറുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ക്ലച്ചിൻ്റെ സ്റ്റീൽ പ്ലേറ്റ് ഇല്ലേ, അതിൻ്റെ ബെൻഡ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിനൊന്നുമില്ല, ഒരു സർഫസ് പ്ലേറ്റിൻ്റെ മണ്ടയിൽ സ്റ്റീൽ പ്ലേറ്റിനെ വെക്കുക. അതിനുശേഷം നമ്മുടെ ഫീലർ ഗേജ് 0.05 ആണ് ലിമിറ്റ് മാനുവലിൽ പറഞ്ഞിരിക്കുന്നത്. അതൊന്ന് കയറ്റി ഓടിച്ച് നോക്കുക. നിങ്ങൾ എഞ്ചിൻ റീബിൽഡ് ചെയ്യുമ്പോൾ ഇതൊക്കെ പുതിയത് ഇടുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. ഞാനിപ്പോൾ ഒരു വിത്തിൻ ബഡ്ജറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഫ്രിക്ഷൻ പ്ലേറ്റിൻ്റെ തിക്നെസ് 2.7 ആണ് മാനുവലിൽ പറയുന്നത്. എനിക്കിപ്പോൾ എല്ലാത്തിനും 2.9 കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രിക്ഷൻ പ്ലേറ്റും തേയ്മാനം ഒന്നും വന്നിട്ടില്ലേ, മാറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്തത് സ്പ്രിങ് ചെക്ക് ചെയ്യാം. 33 ആണ് മാനുവലിൽ പറഞ്ഞിരിക്കുന്ന ലിമിറ്റ്. അപ്പോൾ എൻ്റെ 33.80 ഉണ്ട് ആദ്യത്തത്. ഇനി നമുക്ക് രണ്ടാമത്തത് 33.5 ഉണ്ട്. മൂന്നാമത്തത് 33.25 ഉണ്ട്. കണ്ടില്ലേ. അത് കഴിഞ്ഞ് നാലാമത്തത് 33.97 ഉണ്ട്. സോറി, 33.12. ഓക്കെയാണ്. സ്പ്രിങ് എല്ലാം ഓക്കെയാണ്, വലിയ തേയ്മാനമില്ല. അപ്പോൾ 33ക്ക് താഴെയാണെങ്കിൽ മാത്രം നമ്മൾ മാറിയാൽ മതി. അതിനുശേഷം നമ്മൾ കണ്ടില്ലേ, പ്രൈമറി വീലും സെക്കൻഡറി വീലും. ഇതാണ് നമ്മുടെ സെക്കൻഡറി വീല് എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. ഡ്രൈവിംഗ് ഗിയറും ഡ്രിവൺ ഗിയറും ഇത് രണ്ടും തമ്മിലുള്ള ആ ഒരു
ബാക്ക്ലാഷ് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിലൊരു നമ്പറിംഗ് ഒക്കെ ഉണ്ട്. ആ നമ്പറിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വർക്ക്ഷോപ്പ് മാനുവലിൽ തന്നെ പോകണം. വർക്ക്ഷോപ്പ് മാനുവലിൽ പോയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ഇതിനെ പറ്റിയിട്ട് ഇടുന്നതായിരിക്കും ഇൻ ഫ്യൂച്ചർ. ഓക്കെ, ഇതിൻ്റെ ബാക്ക്ലാഷ് ഒന്ന് ചെക്ക് ചെയ്യുക. ബാക്ക്ലാഷ് ഉണ്ടെങ്കിൽ ഏറ്റവും അധികം ലോഡ് വരുന്ന പാർട്ടാണ്. തേയ്മാനം വന്നു കഴിഞ്ഞാൽ പിന്നെ സൗണ്ടൊക്കെ വരും. അതിനുശേഷം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു പിന്നാണിത്. ഇത് നമ്മളെ ഗിയർ പെഡലിൻ്റെ പിന്നാണ്. ഗിയർ പെഡൽ ഇതിനകത്താണ് സീറ്റ് ആവുന്നത്. കണ്ടില്ലേ, ഇതിലിപ്പോൾ ചെറിയ തേയ്മാനമുണ്ട്. ഈ ഒരു കുഞ്ഞ് ഷാഫ്റ്റ് കണ്ടാൽ നിങ്ങൾക്കറിയാം. കണ്ടില്ലേ, ആ ഭാഗം ഓവലായിട്ടുണ്ട്. ഈ ഭാഗം നമുക്ക് എന്തായാലും മാറേണ്ടി വരും. ഇവിടെ ഒരു കുഞ്ഞ് പിന്നുണ്ട്, ഒരു സർക്കിൾ പോലെ സംഭവം. അതിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു ഹാമർ വെച്ച് തട്ടി കൊടുത്താൽ ഈ ഷാഫ്റ്റും കളവ് മാറും. പിന്നെ നമ്മൾ വലുതായിട്ട് ആരും ശ്രദ്ധിക്കാത്തൊരു സംഭവമാണ് ഇത്. 90 രൂപ കണ്ടേ ഉള്ളൂ ഈ സാധനത്തിന്. വേം കിറ്റ് എന്ന് പറയും. ഇത് വാങ്ങി മാറുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം ഇത്രയും നാൾ ഓടിയ വണ്ടിയാണ്. 2 മെറ്റൽ പാർട്ടാണ്. ജസ്റ്റ് ഗ്രീസ് മാത്രമാണ് ലൂബ്രിക്കൻറ്റ്. ഇതിന് എന്തായാലും തേയ്മാനം വരും. ഇത് മാറിക്കൊടുക്കുന്നതാണ് ബെറ്റർ. ഞാനിത് പുതിയത് മേടിച്ചിട്ടുണ്ട്. ഇത് മാറുന്നൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെ മാറാം, ഈസിയാണ്. നിങ്ങൾക്ക് തന്നെ മാറാവുന്നതേ ഉള്ളൂ. ലെയ്ത്തിലൊന്നും കൊണ്ടു കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ 2 പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഇൻസ്പെക്ഷൻ വീഡിയോ ഫുള്ള് പറഞ്ഞു തീർത്തത്. ഒരുപാട് സംഭവങ്ങൾ ഞാൻ വിട്ടിട്ടുണ്ട് മാനുവലിൽ നിന്ന്. നിങ്ങൾക്ക് മാനുവൽ റെഫർ ചെയ്താൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി വരുന്നത് അസംബ്ലി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഇത് ഫാക്ടറി സെറ്റിങ്ങിലാണ് ഞാൻ ഈ സ്പെക്കുകളെല്ലാം പറയുന്നത്. ഒരിക്കലും ഇതൊരു റേസിംഗ് സ്പെക്ക് അല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. താങ്ക്